Hello, welcome to Science of School of Life Sciences. Today we shall talk about cytokine related diseases. Part 1 കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നു, എല്ലാം കണ്ടതാണ്. അതിനകത്ത് കാണാൻ ശ്രമിക്കാം. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ എന്താണ് ഈ സൈറ്റോകൈൻസ് എന്ന് മനസ്സിലാക്കുക. അതായത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ പല സെൽസിൻ്റെയും പ്രവർത്തനത്തെയും നിയന്ത്രിക്കാൻ കഴിയുള്ള ചില പ്രോട്ടീൻസ് ഓർ ഗ്ലൈക്കോ പ്രോട്ടീൻസ് ആണ് ഈ സൈറ്റോകൈൻസ്. ഇതൊരു മെസഞ്ചർ ആയിട്ടാണ് പ്രോട്ടീൻ. സൈറ്റോകൈൻസ് ആർ പ്രോട്ടീൻസ് ഓർ ഗ്ലൈക്കോ പ്രോട്ടീൻസ് ദാറ്റ് ആക്ട് ആസ് കെമിക്കൽ മെസഞ്ചേഴ്സ് ഇൻ ദ ഇമ്മ്യൂൺ സിസ്റ്റം ടു കൺട്രോൾ ദ ഗ്രോത്ത് ആൻഡ് ആക്ടിവിറ്റി ഓഫ് അതർ ഇമ്മ്യൂൺ ആൻഡ് ബ്ലഡ് സെൽസ്. എക്സാമ്പിൾ, ഇന്റർലോക്കിൻസ്, ലിംഫോകൈൻസ്, മോണോകൈൻസ്, ഇന്റർഫെറോൺസ്, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഇന്റർഫെറോൺസ്, കോളനി സ്റ്റിമുലേറ്റിംഗ് ഫാക്ടേഴ്സ്, ഹീമോകൈൻസ് എക്സെട്ര. പിന്നെ ഞാൻ പറഞ്ഞു ഒരു മെസ്സഞ്ചർ ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ സൈറ്റോകൈൻ ആക്ട് ചെയ്യുന്ന ടാർഗറ്റ് സെല്ലുകളുടെ സർഫേസിൽ കാണുന്ന സൈറ്റോകൈൻ റിസപ്റ്ററിനോ സൈറ്റോകൈന് തന്നെയാണ് ഡിഫക്റ്റ് വന്നാൽ പല ഡിസീസ് കാരണം ഡിസീസിന് കാരണമാകും. അപ്പോൾ സൈറ്റോകൈൻസ് ഉദാഹരണം നമ്മൾ പറഞ്ഞു. അപ്പോൾ അതോ അത് പ്രവർത്തിക്കുന്ന ടാർഗറ്റ് സെല്ല് കാണുന്ന റിസപ്റ്ററിനോ ഡിഫക്റ്റ് വന്നാൽ, അപ്പോൾ ഡിഫക്ട്സ് ഇൻ ദ എക്സ്പ്രഷൻ ഓഫ് സൈറ്റോകൈൻ ആൻഡ് സൈറ്റോകൈൻ റിസപ്റ്റേഴ്സ് ആവ് ബീൻ ഇംപ്ലിക്കേറ്റഡ് ഇൻ നമ്പർ ഓഫ് ഡിസീസസ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു മൂന്ന് ഡിസീസ് ആണ് ദ ചാഗാസ് ഡിസീസ്, ബാക്ടീരിയൽ സെപ്റ്റിക് ഷോക്ക്, ലിംഫോയിഡ് ആൻഡ് മൈലോയിഡ് കാൻസേഴ്സ്. ഇതിൽ പാർട്ട് വണ്ണിൽ ചാഗാസ് ഡിസീസ് പറഞ്ഞിരുന്നു, അത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, അല്ലാതെ കണ്ടിരിക്കുക. മൂന്നും വെരി ഇമ്പോർട്ടൻ്റ്. ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. അതായത് ഇതിൻ്റെ ചാഗാസ് ഡിസീസ് ട്രിപ്പനോസോമാസിസ് കോസ് ചെയ്യുന്നതെന്നും അതെങ്ങനെയാണ് റിഡക്ഷൻ ഇൻ ദ എക്സ്പ്രഷൻ ആൽഫ സബ് യൂണിറ്റ് ഐ എൽ ടു റിസപ്റ്ററാണ് ഒത്തിരിക്കുക. അത് ഐ എൽ ടു റിസപ്റ്റർ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു, വെരി ഇമ്പോർട്ടൻ്റ്, കണ്ടിരിക്കുക. നമുക്ക് ഇന്ന് നമുക്ക് ബാക്ടീരിയൽ സെപ്റ്റിക് ഷോക്ക് ഡിസീസിനെ കുറിച്ചാണ് മനസ്സിലാക്കുക. ബാക്ടീരിയൽ സെപ്റ്റിക് ഷോക്ക്, ഇത് സെപ്റ്റിക് ഷോക്ക് ഈസ് ഓഫൺ കോസ്ഡ് ബൈ ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ സച്ച് ആസ് ഇക്കോളൈ, ക്ലബ്സിയല്ല സ്പീഷീസ്, എൻഡറോബാക്ടർ സ്പീഷീസ്, സ്യൂഡോമോണസ് സ്പീഷീസ്, മിസീറിയ സ്പീഷീസ്. അപ്പൊ ഇവിടെ ക്വസ്റ്റ്യൻ, അപ്പൊ ഇതിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് പ്രധാനമായിട്ട് ഒന്ന് ഓർത്തിരിക്കുക, ഏതാ ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ. അപ്പോൾ ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ മിക്കവാറും ഏതാണെന്നുള്ളത് മനസ്സിലാക്കുക. ഞാൻ തന്നിരിക്കുന്നത് മാത്രമല്ല, അല്ലാതെ കോമൺ ആയിട്ടുള്ള എക്സാമ്പിൾ ഒന്ന് ഓർത്തിരിക്കുക. അതെ, അപ്പോൾ ഇത് കോസ് ചെയ്യുന്നത് ഏത് ബാക്ടീരിയ എന്ന് തന്നിട്ട് ചിലപ്പോൾ പോസിറ്റീവും കൂടെ തന്നിട്ട് ക്വസ്റ്റ്യൻ വരും. ഇപ്പോൾ സെൽ വാൾ ഓഫ് ദീസ് ബാക്ടീരിയ കണ്ടെയ്ൻസ് എൻഡോടോക്സിൻസ്. നമുക്കറിയാം ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ അത് കൂടുതലായിട്ട് എൻഡോടോക്സിൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ വിച്ച് ബൈൻഡ്, അപ്പോൾ എൻഡോടോക്സിൻസ് വിച്ച് ബൈൻഡ് ടു ഡെൻഡ്രിറ്റിക് സെൽസ് ആൻഡ് മാക്രോഫേജസ്. ഡെൻഡ്രിറ്റിക് സെൽസും മാക്രോഫേജസും എല്ലാം ഞാൻ നോട്ട്സിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മറ്റൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓവർ പ്രൊഡക്ഷൻ ഓഫ് ഐ എൽ വൺ ആൻഡ് ടി എൻ എഫ് ആൽഫ ദ ട്യൂമർ നെക്രോസിസ് ഫാക്ടർ ആൽഫ ക്യാൻ കോസ് സെപ്റ്റിക് ഷോക്ക്. അപ്പൊ ഇത് കൂടുതൽ പോയിന്റ് വന്ന് ഞാൻ നമ്മുടെ എക്സാം പോയിന്റ് പോലുള്ള അത്രയും ഞാൻ തരുന്നു, അത് നന്നായിട്ട് പഠിച്ചിരിക്കുക. ഇപ്പം ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ ആണ്, അതിൽ എൻഡോടോക്സിൻ ഉണ്ട്. അതേത് സെല്ലിനെയാണ് ബാധിക്കുന്നത്, ഇത് ഏത് സെല്ലിലെ റിസപ്റ്ററിലാണ് അത് ബൈൻഡ് ചെയ്യുന്നത്, ഡെൻഡ്രിറ്റിക് സെൽസ് മാക്രോഫേജസ്. ഇനി ഓവർ പ്രൊഡക്ഷൻ അടുത്ത പോയിന്റ് എന്താ, ഐ എൽ വൺ ഇന്റർലോക്കിൻ വൺ നമ്മൾ ചാഗാസ് ഡിസീസിൽ ഏതെന്ന് കണ്ടു, അത് ഇവിടെ ഓവർ പ്രൊഡക്ഷൻ ഐ എൽ വൺ ആൻഡ് ടി എൻ എഫ് ആൾഫ ക്യാൻ കോസ് സെപ്റ്റിക് ഷോക്ക്. ഇതിൽ ഓർക്കുക ചാഗാസ് ഡിസീസ് ഐ എൽ ടു റിസപ്റ്റർ ആണ് അല്ലേ, ഐ എൽ ടു റിസപ്റ്റർ ആണ്. ഇതെന്താ ഐ എൽ വൺ ആണ് അതിൻ്റെ റിസപ്റ്റർ അല്ല, ഓവർ പ്രൊഡക്ഷൻ ഐ എൽ വൺ ഓർ ടി എൻ എഫ് ആൾഫ. ഓക്കെ, സെപ്റ്റിക് ഷോക്ക് അപ്പിയേഴ്സ് ഫു ഫ്യൂ അവേഴ്സ് ആഫ്റ്റർ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വിച്ച് ഇൻക്ലൂഡ് ഡ്രോപ്പ് ഇൻ ബ്ലഡ് പ്രഷർ, ഹൈ ബോഡി ടെമ്പറേച്ചർ, ഹൈ റെസ്പിറേറ്ററി റേറ്റ്, ഡയറിയ, ഇൻക്രീസ് ഇൻ ഡബ്ല്യു ബി സി കൗണ്ട്, ടിഷ്യൂ ഇഞ്ചുറി, ക്ലോട്ട് ഇൻ വേരിയസ് ഓർഗൻസ് ആൻഡ് ഫൈനലി ഓർഗൻ ഫെയിലിയർ. ഓക്കെ, നമുക്ക് ഈ മൂന്നാമതൊരു കേസാണ് ഇതിൽ വരാൻ സാധ്യതയുള്ളത്, ലിംഫോയിഡ് ആൻഡ് മൈലോയിഡ് കാൻസേഴ്സ്, പലതരത്തിലുള്ള ക്യാൻസർ കാരണമാണ്. ഇവിടെ അബ്നോർമാലിറ്റീസ് ഇൻ ദ പ്രൊഡക്ഷൻ ഓഫ് സൈറ്റോകൈൻസ് ഓർ ദെയർ റിസപ്റ്റേഴ്സ് ഓർത്തിരിക്കുക. അപ്പോൾ ചാഗാസ് ഡിസീസിൽ നമ്മൾ എന്താ പറഞ്ഞത്,
റിസപ്റ്റേഴ്സ് ചിലത്, അത് ഏതിന്റെ റിസപ്റ്റർ ഓപ്റ്റിക്കാൻ. ഇവിടെ സൈറ്റോകൈൻസ് തന്നെയാണ്, ഏതാ ഏത് സൈറ്റോകൈൻസ് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല, ബാക്ടീരിയൽ സെറ്റിഷോ. ഇവിടെ ഇതാണ് ചില സൈറ്റോകൈൻസോ അല്ലെങ്കിൽ റിസപ്റ്ററോ ആകാം, അത് അബ്നോർമാലിറ്റി ഉണ്ടാകാം. ദി അസോസിയേറ്റ് വിത്ത് സം ടൈപ്സ് ഓഫ് കാൻസേഴ്സ്, ഫോർ എക്സാമ്പിൾ അബ്നോർമലി ഹൈ ലെവൽ ഓഫ് IL-6 ഒത്തിരിക്കുക ആർ സെക്രീറ്റഡ് ബൈ പ്ലാസ്മ സൈറ്റോ സെൽസ്, സെർവിക്കൽ ആൻഡ് ബ്ലാഡർ ക്യാൻസർ സെൽസ്. അപ്പോൾ പ്ലാസ്മ സൈറ്റോമ സെൽസ്, സെർവിക്കൽ ആൻഡ് ബ്ലാഡർ ക്യാൻസർ സെൽസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. സെർവിക്കൽ ബ്ലാഡർ ക്യാൻസർ സെൽസ് എന്നെ കാരണം ഏതാണ്, എന്താണ് ഇതൊക്കെ. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു ഒരു ഡിസീസ് എന്നുള്ള അല്ല, വേറൊരു വേർഡ് ചിലപ്പോൾ എക്സാമിന് ചോദിക്കാം, സൈറ്റോകൈൻ സ്റ്റോം അഥവാ സൈറ്റോകൈൻ റിലീസ് സിൻഡ്രോം ഒത്തിരിക്കുക CRS. ഒരു പാത്തോളജിക്കൽ റിയാക്ഷൻ വിച്ച് ദർ ഇസ് നോ അൺകൺട്രോൾഡ് ആൻഡ് എക്സസീവ് റിലീസ് ഓഫ് സൈറ്റോകൈൻസ്, അതിനാണ് പറയുന്നത് സൈറ്റോകൈൻ സ്റ്റോം. അതുപോലെ നമ്മുടെ കോവിഡ് 19 ഡെത്ത് ഡ്യൂ ടു കോവിഡ് 19 മൈറ്റ് ബി ഡ്യൂ ടു സൈറ്റോകൈൻ സ്റ്റോം എന്നാണ് പറയപ്പെടുന്നത്. ഒത്തിരി ചില ക്വസ്റ്റ്യൻസ് പറഞ്ഞതാണ്. ദ മോസ്റ്റ് കോമൺ ഓർഗാനിസം വിച്ച് കോസ് സെപ്റ്റിക് ഷോക്ക് ആർ ദ ഫോളോയിങ് എക്സെപ്റ്റ് ക്ലിയർ ആണ്. ഇപ്പോൾ നമ്മൾ നെഗറ്റീവ് ആയിട്ടുള്ള നമുക്ക് അറിയാമല്ലോ, ഈ കോളെ ക്ലബ്സ് ബാക്ടീരിയൽസ് ഇവിടെ വരുന്നതെന്ന് അറിയാമല്ലോ, അതിനായിട്ട് ഇൻഫെക്ഷൻ അല്ലേ. ഇവിടെ സ്ട്രെപ്റ്റോകോക്കസൈ ആണ് ആൻസർ, അത് നെഗറ്റീവ് അല്ലല്ലോ. വിച്ച് ആർ ഫോളോയിങ് ആർ റിലീസ്ഡ് ഡ്യൂറിങ് ബാക്ടീരിയൽ സെപ്റ്റിക് ഷോക്ക്, ഇറ്റ്സ് എ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ. എന്താ എൻഡോ ടോക്സിൻ to which of the following does the endotoxin bind during bacterial septic shock? ഇതെല്ലാം ഇതും ഒരു ഡയറക്റ്റ് ക്വസ്റ്റൻ ആണ് അല്ലെ. നമ്മളിപ്പോ പഠിച്ചതിൽ ഡയറക്റ്റ്, അതായത് ഞാൻ പറഞ്ഞ എംഫസിസ് ചില കാര്യം പറഞ്ഞു. ബോത്ത് ഡെൻഡ്രിറ്റിക് സെൽസ് ആൻഡ് മാക്രോഫേജസ്. Then which of the following interleukins is released due to cervical bladder and cancer cell? ഇതാണ് interleukin 6. ഓക്കെ, അപ്പൊ മോർ ക്വസ്റ്റ്യൻ നമ്മൾ ഇമ്മ്യൂണോളജി ബന്ധപ്പെട്ട് നമ്മുടെ നോട്ടുകളിൽ തരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ.